ഒരടിയിൽ താഴെ വെള്ളമേ കാണൂ. വണ്ടി പവർഫുള്ളാണല്ലോ. ഇതൊക്കെ കൂളായി കടക്കാം. ദേ, ആർക്കിമിഡീസ് നിങ്ങളുടെ വണ്ടിക്ക് വട്ടം ചാടുന്നു. സൂക്ഷിക്കുക, അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ട്. ബോയൻസി അല്ലെങ്കിൽ പ്ലവനതത്വം ഒന്ന് ഓർത്തെടുത്തേ. ഇതിലും ഭാരമുള്ള കപ്പലുകൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? കാറ്റ് നിറച്ച ഒരു ട്യൂബല്ലേ നിങ്ങൾ നീന്താൻ പഠിക്കാൻ സഹായിച്ചത്? നിങ്ങളുടെ വണ്ടിക്ക് കാറ്റ് നിറച്ച 4 ട്യൂബും ഫ്യൂൽ ടാങ്കുമുണ്ട്. വണ്ടിക്കകവും വായു നിറഞ്ഞാണ് നിൽക്കുന്നത്. ഉയർന്ന സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഫോർഡിംഗ് ഡെപ്ത്, ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവ കുറഞ്ഞ വാഹനങ്ങളാണ് നാം ഉപയോഗിക്കുന്നത്. മുട്ടിനു മുകളിൽ വെള്ളത്തിൽ തന്നെ വാഹനങ്ങൾ പൊങ്ങി നിൽക്കും. വീലുകൾ തറയിൽ തൊടാതാവുന്നതോടെ അവ കറങ്ങിയിട്ട് കാര്യമില്ലാതാവും. സ്റ്റിയറിംഗ്, ബ്രേക്കിംഗ് എന്നീ നിയന്ത്രണങ്ങൾ വീലുകൾ തറയിൽ തൊട്ടാൽ മാത്രമേ ലഭിക്കൂ. മുഴുവൻ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട വാഹനത്തെ പിന്നീട് നിയന്ത്രിക്കുന്നത് വെള്ളത്തിൻ്റെ ഒഴുക്കാണ്. റോഡിൽ നിന്നും തെന്നി കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നതോടെ വാഹനത്തിൻ്റെ അകത്തേക്ക് വെള്ളം കയറി വാഹനം മുങ്ങാൻ തുടങ്ങും. ഉപരിതല മർദ്ദം കാരണം ഡോറുകൾ തുറക്കാൻ പറ്റാതാവും. ഗ്ലാസ് തകർത്ത് പുറത്തേക്ക് കടക്കാൻ നമ്മൾ തയ്യാറാവേണ്ടി വരും. ഇത് ഇമ്മാതിരി ഒരു ശാസ്ത്രസത്യമായതുകൊണ്ടാണ് ആർക്കിമിഡീസ് സ്വയം മറന്ന് തെരുവിൽ യുറേക്ക വിളിച്ച് പാഞ്ഞത്. സൂക്ഷിക്കുക, വെള്ളം കെട്ടിനിൽക്കുന്ന റോഡുകളിലേക്ക് വാഹനമിറക്കുമ്പോൾ കരുതൽ അത്യാവശ്യമാണ്.